ഗ്രേസ് കാർഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജീവാമൃതം ഉണ്ടാക്കാൻ പോവുകയാണ്. വ്യത്യസ്തമായ രീതിയിലാണ് ഇന്നത്തെ ജീവാമൃതം ഉണ്ടാക്കുന്നത്. ധാരാളം പച്ചിലകളൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. പിണ്ണാക്ക്, അത് പച്ചച്ചാണകം, പശുവിൻ്റെ മൂത്രം, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ശർക്കരയും പഴവും ഒക്കെ ചേർത്താണ് നമ്മൾ ഇന്ന് ജീവാമൃതം ഉണ്ടാക്കാൻ പോകുന്നത്. ജീവാമൃതം മണ്ണിൻ്റെ ജീവനാണ്. മണ്ണിൻ്റെ അസവിശേഷമായ ഗുണങ്ങൾ നിലനിർത്തുവാനും ചെടികൾക്ക് നല്ല ആരോഗ്യകരമായ രീതിയിൽ വളരുവാനും ജീവാമൃതം നമ്മൾ മാസത്തിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുക്കുന്ന നല്ലതാണ്. അപ്പോൾ നമുക്ക് ജീവാമൃതം തയ്യാറാക്കുന്ന ആ വീഡിയോയിലേക്ക് പോകാം. 20 ലിറ്ററിൻ്റെ ഒരു ചെറിയൊരു ക്യാനാണ് എടുത്തിരിക്കുന്നത്. ഇത് ശർക്കരയും ഏകദേശം 1 കിലോയോളം പാളയും കുടമ്പഴവും ചേർത്ത് അടിച്ചെടുത്തതാണ്. ശർക്കര നമുക്ക് ഇതാദ്യം ഈ ക്യാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാളയും കുടമ്പഴം മിക്സിയിൽ അടിച്ച് ശർക്കരയും ചേർത്ത് തയ്യാറാക്കിയ ഈ മിശ്രം നമുക്ക് ഈ ക്യാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കൊപ്ര, കടലപ്പിണ്ണാക്ക് ഏകദേശം ഇത് 1 കിലോയോളം ഉണ്ട്. നമുക്കിത് ഇട്ട് കൊടുക്കാം. ഞാൻ അല്പം എല്ലുപൊടി, കേരള വെറ്റിനറി സർവകലാശയിൽ നിന്ന് വരുത്തിയ എല്ലുപൊടിയാണ്. മറ്റ് എല്ലുപൊടികളിലൊക്കെ ആസിഡിൻ്റെ അംശം ഉണ്ടെന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല എല്ലുപൊടി ഉണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ അതുപോലെ അപ്റ്റക്കിൻ്റെ വേപ്പിൻ പിണ്ണാക്കാണ്, ക്വാളിറ്റിയുള്ള വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ അതും കുറച്ച് ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഗോമൂത്രമാണ്, നമ്മുടെ വീടുകളിൽ നമുക്ക് ശേഖരിക്കാം. പക്ഷെ ഞാനിത് വെറ്റിനറി സർവകലാശയിൽ നിന്ന് വരുത്തിയതാണ്. അല്പം ഗോമൂത്രവും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഗോമൂത്രം പ്ലാന്റുകൾ നന്നായിട്ട് പൂക്കുവാനൊക്കെ വളരെ പ്രയോജനപ്രദമാണ്. അല്പം ഗോമൂത്രം കൂടെ നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നു. കേരള വെറ്റിനറി സർവകലാശാലയുടെ പഞ്ചഗവ്യ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്. നെയ്യ്, പാല്, മറ്റു കാര്യങ്ങളൊക്കെ ചേർന്ന ഒരു നല്ല പ്രോഡക്റ്റാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ കൈവശം ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിത് ഇത് അല്പം ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. നല്ല വളക്കൂറുള്ള മണ്ണ് 1 ചിരട്ട ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇത് നമ്മുടെ പറമ്പുകളിലും തൊടികളിലൊക്കെ കാണുന്ന ധാരാളം പൊട്ടാസ്യം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെടികൾ നന്നായിട്ട് പൂക്കുവാനും ഒക്കെ പ്രയോജനപ്പെടും. ഇതും നമ്മൾ ഈ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ പറമ്പുകളിൽ സുലഭമായിട്ട് ലഭിക്കുന്ന ശീമക്കുന്ന ആണത്. ശീമക്കുന്നയുടെ ഇലയും ഈ കൂട്ടത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം ഒരു 5 കിലോയോളം ചാണകമുണ്ട്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ചാണകം നമ്മൾ ഇടുമ്പോൾ ഫ്രഷ് ചാണകം തന്നെ കൊടുക്കണം. രാവിലത്തെ ചാണകം തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏകദേശം ഒരു 5 ലിറ്ററോളം വെള്ളം ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം നമ്മൾ മെത്തി ഒഴിക്കരുത്. ഈ മിശ്രം പുളിച്ചു പൊങ്ങി വരും. ഏകദേശം ഒരു 1/4 ഭാഗത്തോളം നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കണം. എല്ലാ ദിവസവും രാവിലെ തന്നെ ഇളക്കുന്നതാണ് നല്ലത്. കോക്കോസ് ഡയറക്ഷനിൽ 7 ദിവസത്തോളം നമ്മളിത് ഇളക്കണം. അങ്ങനെ 7 ദിവസം കഴിയുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല വൃത്തിയുള്ള ഒരു കമ്പെടുത്ത് നമുക്കിത് ഇളക്കാം. ഇളക്കുമ്പോൾ ഇങ്ങനെ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ നമ്മളൊരു 50 തവണയെങ്കിലും 50 പ്രാവശ്യമെങ്കിലും ഇളക്കുന്നത് നല്ലതാണ്. അത് എല്ലാ ദിവസവും കൃത്യസമയങ്ങളിൽ രാവിലെ ഇളക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ നന്നായിട്ട് ഇളക്കി എല്ലാ ദിവസവും നമ്മൾ ഇളക്കാൻ ശ്രദ്ധിക്കണം. കോല് നമ്മൾ വൃത്തിയായിട്ട് ഇളക്കുന്ന കോല് സൂക്ഷിച്ച് വയ്ക്കണം. പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഇളക്കേണ്ടതാണല്ലോ. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു നല്ല കോട്ടൺ തുണി ഉപയോഗിച്ച് വായുസഞ്ചാരം വേണം. വെയില് മഴയും കൊള്ളാതെ തക്കതായുള്ള സ്ഥലത്ത് നമുക്കിത് ക്രമീകരിക്കണം. അപ്പോൾ നമ്മൾ ജീവാമൃതം ലളിതമായ രീതിയിൽ നമ്മൾ തയ്യാറാക്കി നമുക്ക് കിട്ടുന്ന അവൈലബിളായിട്ടുള്ള നമ്മുടെ കൈവശമുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ചാണകവും പച്ചച്ചാണകവും അതുപോലെ പച്ചിലകളും കടലപ്പിണ്ണാക്കും ശർക്കരയും പഴവും ചേർത്ത് ഇപ്രകാരം നമുക്ക് ലളിതമായ രീതിയിൽ ജീവാമൃതം തയ്യാറാക്കാം. ഇതിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട്,
മംഗോസ്റ്റിൻ്റെ പ്ലാന്റാണ്. ചെറിയൊരു പ്ലാന്റ് നട്ടതാണ്, ഏകദേശം 2.5 വർഷം കഴിഞ്ഞു. ഞാനിതിൻ്റെ ചുവട്ടിൽ ഈ ജീവാമൃതം മാസത്തിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. സ്പ്രേ ആയിട്ട് ഇലകൾ സ്പ്രേ ചെയ്തും കൊടുക്കാറുണ്ട്. ജീവാമൃതം ഞാൻ ഉപയോഗിക്കുന്ന 1 ലിറ്റർ ജീവാമൃതത്തിൽ 10 ലിറ്റർ വെള്ളം ചേർത്താണ് കൊടുക്കുന്നത്. അത് നമ്മൾ തയ്യാറാക്കുന്ന മിശ്രിതത്തിൻ്റെ കനമനുസരിച്ച് നമുക്ക് അത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പൊതുവെ വലിയ പ്ലാന്റുകൾക്കാണ് 1 ലിറ്റർ ജീവാമൃതത്തിൽ 10 ലിറ്റർ വെള്ളം കൊടുക്കുന്നത്. ചെറിയ പ്ലാന്റുകൾക്ക് കുറച്ചുകൂടെ ഡൈലൂട്ട് ആയിട്ടാണ് ഞാൻ കൊടുക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ജീവാമൃതം തയ്യാറാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, താങ്ക് യു.